ഏവർക്കും എൻ്റെ വേസ്റ്റ് ടു ടേസ്റ്റിലേക്ക് സ്വാഗതം. ഞാനിന്നൊരു സ്പെഷ്യൽ സംഭവമാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഞാനിന്ന് എൻ്റെ വീട്ടിലെ വാഴക്കൊല ഒരെണ്ണം വെട്ടി. ആ സമയത്ത് അതിൻ്റെ ഉള്ളിലൊരു കിളിക്കൂട്, അതിലൊരു എത്ര മുട്ടയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. എല്ലാവരും വന്നോളൂ. 3 മുട്ടയുണ്ട്. 3 മുട്ട. അതിൻ്റെ ഉള്ളിൽ ഞാൻ ആദ്യമായിട്ട്, കായയുടെ ഉള്ളിൽ ഞാൻ ആദ്യമായിട്ടാണ് കൊലയുടെ ഉള്ളിൽ ഇങ്ങനെ കിളി കൂട് കൂട്ടിയേക്കണത്. ഇത് നല്ല രസമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഒരു 3 മുട്ട ഞാൻ ഒന്നും കൂടി എടുത്ത് കാണിക്കാം. തൊടുന്നില്ല ഞാൻ അതിനകത്ത്. പക്ഷെ എനിക്കിപ്പോൾ ഈ കൊല വെട്ടിയെടുക്കാനും പറ്റത്തില്ല. അത് ആ കിളികൾക്ക് ആകെ സങ്കടമാവില്ല, മുട്ട പൊട്ടിപ്പോവില്ലേ. അപ്പോൾ കൊല നമുക്ക് അവിടെ ഇങ്ങനെ ഒരു കച്ചിയാക്കിയിട്ട് മൂടിയിടാം. ആ മുട്ട വിരിയുമ്പോൾ നമുക്ക് പയ്യെ പയ്യെ വന്ന് കൊല വെട്ടി അതിൽ നിന്ന് പഴമൊക്കെ എടുക്കാം. ഞാനിതിങ്ങനെ മൂടി വയ്ക്കുകയാണ്, കാക്കയൊന്നും എടുത്തുകൊണ്ട് പോകാതിരിക്കാൻ.